ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് 7ാം ക്ലാസ്സിലെ ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ് എന്ന പോയമാണ് നോക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായ ഒരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്ന 90% ആളുകളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് അടുത്ത വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഇൻസ്പിറേഷൻ. സോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് സപ്പോർട്ട് മൈ ചാനൽ. ഹിയർ ഈസ് ആൻ ഇൻട്രസ്റ്റിംഗ് പോയം about looking at the world in wonder and amazement. Let us read it. ലോകത്തെ അത്ഭുതത്തോടും വിസ്മയത്തോടും കൂടി കാണുന്നതിനെക്കുറിച്ചുള്ള രസകരമായ ഒരു കവിതയാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. നമുക്കത് വായിച്ചു നോക്കാം. ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ് ബൈ രബീന്ദ്രനാഥ് ടാഗോർ. About the author. Rabindranath Tagore was a poet, fictionist, playwright, essayist, composer and painter who won the Nobel Prize for Literature in 1913 for his collection of poems ഗീതാഞ്ജലി. രബീന്ദ്രനാഥ് ടാഗോർ ഒരു കവിയാണ്, കഥാകൃത്താണ്, നാടകകൃത്താണ്, ഉപന്യാസകാരൻ, സംഗീത സംവിധായകൻ, ചിത്രകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്നു. 1913 അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിന് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയും ചെയ്തു. ടാഗോർ ഈസ് ദ ഓതർ ഓഫ് ദ നാഷണൽ ആന്തംസ് ഓഫ് ഇന്ത്യ ആൻഡ് ബംഗ്ലാദേശ്. ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും ദേശീയ ഗാനങ്ങളുടെ രചയിതാവ് കൂടിയാണ് ടാഗോർ. സോ നമുക്ക് കവിതയിലേക്ക് കടക്കാം. ദ സ്കൈ ഈസ് ഫുൾ ഓഫ് ദ സൺ ആൻഡ് ദ സ്റ്റാർസ്. ആകാശം സൂര്യനും നക്ഷത്രങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദ യൂണിവേഴ്സ് ഈസ് ഫുൾ ഓഫ് ലൈഫ്. പ്രപഞ്ചം ജീവൻ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. Among all these, I have found a place. അവയ്ക്കിടയിൽ ഞാൻ ഒരിടം കണ്ടെത്തിയിരിക്കുന്നു. ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ്. അത്ഭുതത്തോടെയും വിസ്മയത്തോടെയും ഞാൻ പാടുന്നു. ദ വേൾഡ് ഈസ് സ്വേഡ്. ലോകം ആടിയുലയുന്നു. ബൈ ഇറ്റേണിറ്റീസ് റഷിംഗ് ടൈഡ്. അനന്തതയുടെ കുത്തിയൊലിക്കുന്ന വേലിയേറ്റത്താൽ. റൈസിങ് ആൻഡ് ഫോളിങ്. ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ട്. ഐ ഹാവ് ഫെൽറ്റ് ഇറ്റ്സ് ടഗ് ഇൻ മൈ ബ്ലഡ്. എൻ്റെ രക്തത്തിൽ അതിൻ്റെ വലിച്ചിൽ ഞാൻ അനുഭവപ്പെട്ടു. റേസിംഗ് ത്രൂ മൈ വെയിൻസ്. എൻ്റെ ഞരമ്പുകളിലൂടെ കുതിച്ചുകൊണ്ട്. ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ്. അത്ഭുതത്തോടെയും വിസ്മയത്തോടെയും ഞാൻ പാടുന്നു. വൈൽ വാക്കിംഗ് ഇൻ ദ വുഡ്ലാൻഡ്സ്. കാട്ടിലൂടെ നടക്കുമ്പോൾ. വിത്ത് മൈ ഫീറ്റ് I have touched the blades of grass. എൻ്റെ പാദങ്ങൾ കൊണ്ട് ഞാൻ പുൽനാമ്പുകളിൽ സ്പർശിച്ചു. I have been startled by the flowers' fragrance. പൂക്കളുടെ സുഗന്ധത്താൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. They have all maddened my mind. അവയെല്ലാം എൻ്റെ മനസ്സിനെ ലഹരി പിടിപ്പിച്ചു. The gifts of gladness and joy. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സമ്മാനങ്ങൾ. ആർ സ്ട്രൂൺ ഓൾ അറൗണ്ട്. എല്ലായിടത്തും വിതറിയിരിക്കുന്നു. ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ്. അത്ഭുതത്തോടും വിസ്മയത്തോടും കൂടി ഞാൻ പാടുന്നു. ഐ ഹാവ് പ്രിക്ഡ് മൈ ഇയേഴ്സ്. ഞാൻ എൻ്റെ കാതുകൾ കൂർപ്പിച്ചു. ഐ ഹാവ് ഓപ്പൺഡ് മൈ ഐസ്. ഞാൻ എൻ്റെ കണ്ണുകൾ തുറന്നു. ഐ ഹാവ് ബേർഡ് മൈ ഹാർട്ട് ടു ദ വേൾഡ്. ലോകത്തിന് മുന്നിൽ ഞാൻ എൻ്റെ ഹൃദയം തുറന്നുകാട്ടി. ഇൻ ദ മിഡിസ്റ്റ് ഓഫ് ദ നോൺ. അറിയപ്പെടുന്നവക്കിടയിൽ. ഐ ഹാവ് സൗഡ് ദ അൺനോൺ. അജ്ഞാതമായതിനെ ഞാൻ തേടി. ആൻഡ് ഇൻ വണ്ടർ ആൻഡ് അമേസ്മെൻറ്റ് ഐ സിങ്. അത്ഭുതത്തോടും വിസ്മയത്തോടും കൂടി ഞാൻ പാടുന്നു. പ്രകൃതിയുമായുള്ള സമ്പർക്കം മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളെ ഉണർത്തുകയും ലോകത്തെ പുതിയൊരു കാഴ്ചപ്പാടോടെ കാണാൻ അവനെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ലളിതമായ അനുഭവങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം കവിയുടെ മനസ്സിനെ ആനന്ദഭരിതമാക്കുന്നു. പരിചിതമായ ലോകത്തിരുന്ന് അജ്ഞാതമായതിനെ തേടുകയും ജീവിതത്തിൻ്റെ അത്ഭുതത്തോടെ തിരിച്ചറിഞ്ഞ ആനന്ദത്തോടെ പാടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയാണ് ഈ കവിതയിലൂടെ പ്രകടമാകുന്നത്. സോ എല്ലാവർക്കും ഈ പോയം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ താങ്ക് യു.